ഞാൻ പാമ്പിനെ കൈ പിടിക്കും, പാരറ്റിനെ ഞാൻ പിടിക്കും. എന്റെ ഭാഷ കേട്ട് എടുത്ത് അറിയില്ല പാരറ്റ്, പക്ഷെ തലയിൽ എടുത്ത് തരും. എനിക്ക് തലയിലൊന്നും കുഴപ്പമില്ല, പക്ഷെ എന്റെ മുടിയോ എടുത്തു വന്ന കഴിച്ചു വിടും. നമ്മുടെ സൂര്യ എത്തിക്കാണ് കാണിച്ചേരാൻ. ചെറുതാണ്. Sometimes black. ഇരിക്കാം.
പോയി നോക്ക് ഷൂട്ടിക്കണ്. നമുക്ക് നേരെ പോവാം, നടക്ക്. മുടി ആരാ ആരാ മുടി ആളുണ്ടോ? ആരാ ഇത്? മുടിയുള്ള റീസെന്റ് അമ്മ പാമ്പിട്ടിരിക്കുന്നു.
കഴിച്ചു. നമ്മുടെ പെറ്റ്സ് പാർക്കിനെ അങ്ങനെയാണ് മൂവി. ഇഷ്ടായ പെറ്റ്സ് സൂപ്പർ. പേടിച്ചു അല്ലേ? കുറച്ച് പേടിച്ചു. എന്നാലും എനിക്ക് ഐസ്ക്രീം കിട്ടി. ഹാപ്പി. ഇവിടെ ഐസ്ക്രീം കഴിക്കാനാണോ വന്നേ? ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.